മുത്തങ്ങ വനത്തിൻ്റെ ഒരു പഴയ കഥ. കാട് ജനിക്കുന്നതിന് മുൻപ് മനുഷ്യൻ ഉണ്ടായിരുന്ന കാലം. കാട് ഒരു കാടായിരുന്നില്ല. ഇന്ന് നമ്മൾ മുത്തങ്ങ ഫോറസ്റ്റ് എന്ന് വിളിക്കുന്ന ഈ ഭൂമി ഒരു കാലത്ത് മനുഷ്യനും കാടും തമ്മിൽ വേർപിരിയാത്ത ഒരു ലോകമുണ്ടായിരുന്നു. വയനാടിൻ്റെ ഈ ഭാഗത്ത് ഭൂമി വാക്കുകളേക്കാൾ പഴയതായിരുന്നു. പാറകൾ സംസാരിച്ചിരുന്ന കാലം, മരങ്ങൾ പേരുണ്ടായിരുന്ന കാലം, മൃഗങ്ങൾ ശത്രുക്കൾ അല്ല ബന്ധുക്കൾ ആയിരുന്ന കാലം. അന്ന് ഇതിന് മുത്തങ്ങ എന്ന പേര് പോലും ഉണ്ടായിരുന്നില്ല. അത് വെറും നമ്മുടെ കാട് എന്നായിരുന്നു വിളിച്ചിരുന്നത്. ആദിവാസികളുടെ ആദ്യകാലം ഇവിടെയായിരുന്നു. പാണിയർ, കാട്ടുനായ്ക്കർ, കുറിച്യർ, ഹാദിയർ എന്നിവരുടെ പൂർവികർ ജീവിച്ചത്. അവർക്ക് ഭൂമി സ്വന്തമാക്കേണ്ട ഒന്നല്ല, കാട് കീഴടക്കേണ്ട ശത്രുവല്ല. കാട് അമ്മയ്ക്ക് സമമായിരുന്നു, മൃഗങ്ങൾ സഹോദരങ്ങൾക്ക് സമമായിരുന്നു, മരങ്ങൾ ഗുരു തുല്യമായിരുന്നു. അവർ പറഞ്ഞ ഒരു പഴയ വാക്കുണ്ട്: കാട് നമ്മളെ പോറ്റും, പക്ഷേ നമ്മൾ കാടിനെ ചതിച്ചാൽ കാട് ഒരിക്കലും മാപ്പ് നൽകില്ല. തീയും പാട്ടും നിറഞ്ഞ രാത്രികൾ. രാത്രികളിൽ കാടിൻ്റെ നടുവിൽ ചെറിയ തീ കത്തും. ആ തീക്കരികിൽ നിന്ന് വയസ്സന്മാർ കഥ പറയും. അങ്ങനെ പുലി മനുഷ്യനെ രക്ഷിച്ചതെന്ന്, എങ്ങനെ ആന ഒരു കുട്ടിയെ വഴികാട്ടിയെന്ന്, എങ്ങനെ കാട് തന്നെ വഴിതെറ്റിയ മനുഷ്യനെ തിരിച്ചു കൊണ്ടുവന്നു എന്ന്. കാടിനെക്കുറിച്ചുള്ള കഥകൾ ഭയപ്പെടുത്താനല്ല, ജീവിക്കാൻ പഠിപ്പിക്കാനായിരുന്നു. മൃഗങ്ങളും മനുഷ്യനും അതിരുകളില്ലാത്ത കാലം. ഇന്ന് നമ്മൾ പറയുന്ന വന്യമൃഗശല്യം അന്ന് ഉണ്ടായിരുന്നില്ല. കാരണം മനുഷ്യൻ മൃഗങ്ങളുടെ വഴി തടയാറില്ല, കാട് വെട്ടി മാറ്റിയിട്ടില്ല, ഭക്ഷണം കവർന്നിട്ടില്ല. ആന വന്നാൽ മനുഷ്യർ വഴിമാറും, പുലി വന്നാൽ മനുഷ്യൻ പിന്മാറും. അത് ഭയം കൊണ്ടല്ല, ബഹുമാനം കൊണ്ടായിരുന്നു. മഴയും മണ്ണും ഓർമ്മകളായി. മുത്തങ്ങയുടെ മഴ വെറും വെള്ളമല്ല, അത് പഴയ കഥകളുടെ ശബ്ദമാണ്. മണ്ണിലേക്ക് വീഴുമ്പോൾ അത് പഴയ കാലത്തെ വിളിക്കുന്നു. ഇവിടെ ഓരോ പാറയ്ക്കും ഓരോ കഥയുണ്ട്, ഓരോ മരത്തിനും ഒരു മരണം ഓർമ്മയുണ്ട്. ആദ്യ വലിയ മാറ്റം, പുറത്തുകാരുടെ വരവ്. പിന്നെ കാട് ഒരു കാര്യം ശ്രദ്ധിച്ചു: അന്യന്മാർ വരുന്നു. അവർ കാട് കണ്ടത് വിഭവമായി. മരങ്ങൾ, ടിമ്പർ പോലുള്ള മരങ്ങൾ, മണ്ണ്, എസ്റ്റേറ്റ്, ആന, അപകടം, ആദിവാസി, തടസ്സങ്ങൾ. അവിടെ നിന്നാണ് കാടും മനുഷ്യനും ശത്രുക്കളാകാൻ തുടങ്ങിയത്. കാട് മിണ്ടാതിരിക്കുന്ന ഒരു കാലം. ആദിവാസികൾ പറഞ്ഞു, കാട് മിണ്ടാതിരിക്കുമ്പോൾ വലിയ ദുരന്തം വരും. മരങ്ങൾ വെട്ടിയപ്പോൾ കാട് കരഞ്ഞില്ല. മൃഗങ്ങളെ തിരുത്തിയപ്പോൾ കാട് ശബ്ദമുണ്ടാക്കിയില്ല. പക്ഷേ കാട് ഓർത്തു,